ഹലോ ഗൈസ്, എല്ലാവർക്കും ഫിലിമി ഹട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഷോൺ ഓഫ് ദി ഡെഡ് സിനിമയുടെ ബാക്കി കഥയാണ്. കഥ നിർത്തിയത് ലിസ് എവിടെയാണ് നമ്മൾ പോകുന്നതെന്ന് ഷോണിനോട് ചോദിക്കുമ്പോൾ ദ വിൻചെസ്റ്ററിലാണ് പോകുന്നതെന്ന് ഷോൺ ലിസിനോട് പറയുന്നു. അങ്ങനെ ഷോണും ലിസും ലിസിന്റെ കൂട്ടുകാരും പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ അവിടെ എല്ലാം സൂമികൾ നിൽക്കുന്നു. അങ്ങനെ ഷോൺ എല്ലാ സൂമികളെയും അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഡ് കാറുമായിട്ട് വരുന്നു. അങ്ങനെ എല്ലാവരും കാറിൽ കയറി പോകുമ്പോൾ ഷോണിന്റെ സ്റ്റെപ്പ് ഫാദർ ആയ ഫിലിപ്പ് പൂർണ്ണമായും സൂമിയായി ഷോണിനെ കടിക്കാനായി വരുന്നു. അങ്ങനെ ഷോൺ പെട്ടെന്ന് എഡിൻ്റെ അടുത്ത് വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് ഫിലിപ്പിനെ മാത്രം വണ്ടിയിൽ ഇരുത്തിയിട്ട് എല്ലാവരും പുറത്തിറങ്ങി. അങ്ങനെ എല്ലാവരും നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്നു വരുന്ന വഴിക്ക് വോണിയും കുടുംബക്കാരെയും കാണുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോകുമ്പോൾ ഷോണിൻ്റെ അമ്മയ്ക്ക് അറിയാവുന്ന ആരോ ഇവിടെയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നു. അങ്ങനെ ഷോണിൻ്റെ അമ്മ നോക്കുമ്പം ഷോണിൻ്റെ അമ്മയ്ക്ക് അറിയാവുന്ന ആൾ അവിടെ സൂമ്പിയായി നിൽക്കുന്നു. ഇക്കാര്യങ്ങളൊന്നും ഷോണും ബാക്കി ആരും അറിയുന്നില്ലായിരുന്നു. അങ്ങനെ ഷോൺ എല്ലാവരും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി എണ്ണി നോക്കുമ്പോൾ ഷോണിൻ്റെ അമ്മയെ കാണുന്നില്ലായിരുന്നു. അങ്ങനെ ഷോൺ പെട്ടെന്ന് അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ അമ്മ തറയിൽ കിടക്കുന്നു. അങ്ങനെ ഷോൺ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്കൊന്നും പറ്റിയില്ല എന്ന് അമ്മ ഷോണോട് കള്ളത്തരം പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ആ സൂമ്പി ഷോണിൻ്റെ അമ്മയുടെ കയ്യിൽ കടിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ ഷോൺ നോക്കുമ്പോൾ ആ സൂമ്പി ഷോണിനെയും കടിക്കാനായി വരുന്നു. അങ്ങനെ ഷോൺ അവിടെയുള്ള ഒരു കമ്പി വെച്ച് ആ സോംബിയുടെ വയറ്റിൽ കുത്തുന്നു. അങ്ങനെ ഷോൺ വിൻചസ്റ്ററിൽ പോകാൻ ഇനിയും ദൂരം ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അവിടെയെല്ലാം ഒരുപാട് സോംബികൾ നിൽക്കുന്നു. അങ്ങനെ ഷോണിന് ഒരു ഐഡിയ കിട്ടുകയാണ്. എല്ലാവരുടെയും അടുത്ത് സോംബികളെ പോലെ നടക്കാൻ പറയുന്നു. അങ്ങനെ എല്ലാവരും സോംബികളെ പോലെ നടന്നു പോകുന്നു. അങ്ങനെ അവർ വിൻചസ്റ്ററിൻ്റെ അടുത്തെത്തി. ഷോൺ വിൻചസ്റ്ററിൻ്റെ കതക് തുറക്കാൻ നോക്കുമ്പോൾ അത് തുറക്കുന്നില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എഡിൻ്റെ ഫോൺ റിംഗ് ചെയ്യുന്നു. അങ്ങനെ എഡ് ഫോണെടുത്ത് സംസാരിക്കുന്നു. ഈ ശബ്ദം കേട്ട് സൂമികളെല്ലാം അവരുടെ അടുത്തേക്ക് വരുന്നു. അങ്ങനെ ഷോൺ എഡിനെ വഴക്ക് പറയുന്നു. അങ്ങനെ എല്ലാവരും നോക്കുമ്പോൾ സൂമികളെല്ലാം അവരെ തിന്നാനായി നോക്കി നിൽക്കുന്നു. അങ്ങനെ ലിസിന്റെ കൂട്ടുകാരൻ ഡേവിഡ് വിൻചസ്റ്ററിന്റെ അകത്ത് കയറാൻ വേണ്ടി അവിടെ വേസ്റ്റ് ഇടുന്ന പാത്രമെടുത്ത് വിൻചസ്റ്ററിന്റെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിക്കുന്നു. എന്നിട്ട് കയറാൻ വേണ്ടി നോക്കുമ്പോൾ ഷോൺ വേണ്ട എന്ന് പറയുന്നു. നമ്മൾ അങ്ങനെ ചെയ്താൽ സൂമികളും അതേപോലെ വിൻചസ്റ്ററിന്റെ അകത്ത് കയറുമെന്ന് ഷോൺ പറയുന്നു. അങ്ങനെ ഷോൺ സൂമികളുടെ ശ്രദ്ധ തിരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാവരോടും അകത്ത് കയറാൻ പറയുന്നു. അങ്ങനെ എല്ലാവരും അകത്ത് കയറി ഷോണിനെയും നോക്കി ഇരിക്കുമ്പം ഷോൺ സൂമികളുടെ ശ്രദ്ധ തിരിച്ചിട്ട് വരുന്നു. അങ്ങനെ എല്ലാവരും ലൈറ്റൊന്നും ഇല്ലാതെ കള്ളും കുടിച്ചിട്ടിരിക്കുമ്പം ലൈറ്റ് വരുന്നു. അങ്ങനെ ഷോൺ ടി വി ഇടാനായി റൂമിൽ കയറി സ്വിച്ച് ഇടാൻ പോകുമ്പോൾ അവിടുത്തെ ജനലിൻ്റെ അടുത്ത് എല്ലാം സൂമികൾ നിൽക്കുന്നു. അങ്ങനെ ഷോൺ പേടിച്ച് പുറത്തിറങ്ങി ലിസിനോട് കാര്യം പറഞ്ഞു. അപ്പോൾ ലിസ് അങ്ങനെയാണെങ്കിൽ നമ്മൾ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ നിൽക്കണമെന്ന് ഷോണിനോട് പറയുമ്പോൾ പെട്ടെന്ന് എഡ് അവിടുത്തെ ഗെയിം കളിക്കുന്ന മെഷീൻ ഓണാക്കുന്നു. അങ്ങനെ ആ ശബ്ദം കേട്ടിട്ട് സൂമികളെല്ലാം വരാൻ തുടങ്ങി. അങ്ങനെ എഡ് അവിടെ ഇരുന്ന തോക്കെടുത്ത് ഷോണിന് കൊടുക്കുന്നു. അങ്ങനെ ഷോൺ സൂമികളെല്ലാം വെടിവെക്കുന്നു. ആ സമയം ഷോണിന്റെ അമ്മ ലിസിനോട് സൂമ്പി കയ്യിൽ കടിച്ച കാര്യം പറയുന്നു. അങ്ങനെ ഷോൺ അവിടെ വന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അങ്ങനെ ലിസ് ഷോണിനോട് കാര്യം പറയുന്നു. ഇത് കേട്ടതും ഷോണിന് വലിയ വിഷമമാകുന്നു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഷോണിന്റെ അമ്മ പൂർണ്ണമായും സൂമ്പിയായി മാറി. അങ്ങനെ ഷോൺ വലിയ വിഷമത്തോടെ അമ്മയെ വെടിവെക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ലിസിന്റെ കൂട്ടുകാരൻ ഡേവിഡ് ജനലിന്റെ അടുത്ത് അറിയാതെ നിൽക്കുമ്പം കുറെ സൂമ്പികൾ ജനല് പൊട്ടിച്ച് ഡാനിയലിനെ എടുത്തോണ്ടു പോയി മാംസം മൊത്തവും കടിച്ചു തിന്നുന്നു. അതേപോലെ തന്നെ ലിസിന്റെ കൂട്ടുകാരിയും സൂമ്പികൾ കടിച്ചു തിന്നു. അങ്ങനെ ഒരുപാട് സൂമ്പികൾ ജനലെല്ലാം പൊട്ടിച്ച് കയറി വന്ന് എഡിന്റെ കൈയിന്റെയും കഴുത്തിന്റെയും മാംസം കടിച്ചു തിന്നുന്നു. അങ്ങനെ ഷോൺ വന്ന് കുറച്ച് സൂമ്പികളെ വെടിവെക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ താഴേക്ക് പോകാനുള്ള സ്റ്റെപ്പ് കാണുന്നു. അങ്ങനെ ഷോൺ എഡിനെയും ലിസിനെയും ആയിട്ട് താഴേക്ക് പോകുന്നു. അങ്ങനെ ഷോൺ പുറത്തിറങ്ങാനുള്ള ഡോർ കാണുന്നു. പക്ഷേ അത് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഷോൺ വിഷമിച്ചിരിക്കുമ്പം ലിസ് ഷോണിന് സിഗരറ്റ് കൊടുക്കുന്നു. അങ്ങനെ ഷോൺ സിഗരറ്റ് വലിക്കാൻ വേണ്ടി ലൈറ്റർ അമർത്തുമ്പോൾ പുറത്തു പോകാനുള്ള ഡോറിന്റെ സ്വിച്ച് കാണുന്നു. അങ്ങനെ ഷോൺ എഡിനെയും ലിസിനെയും കൂട്ടി പോകാനായി പോകുമ്പോൾ എഡ് വരുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ ഷോൺ ലിസ് കൊടുത്ത സിഗരറ്റ് കത്തിച്ച് എഡിന്റെ വായിൽ വെച്ച് കൊടുത്തിട്ട് കയ്യിലിരുന്ന തോക്കും എഡിന് കൊടുത്തിട്ട് ഷോൺ വലിയ വിഷമത്തോടെ ലിസിനെയും കൂട്ടി പുറത്തിറങ്ങി. അങ്ങനെ അവിടെ ഒരുപാട് സൂമികൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഷോണും ലിസും സൂമികളെ ഒക്കെ നേരിടാൻ പോകുമ്പോൾ വോണി പട്ടാളക്കാരുമായിട്ട് വന്ന് സൂമികളെ ഒക്കെ വെടിവെച്ച് ഷോണിനെയും ലിസിനെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെ അടുത്ത സീനിൽ ഷോൺ രാവിലെ എണീറ്റ് ലിസിന്റെ കൂടെ സോഫയിൽ ഇരുന്ന് ടി വി കാണുന്നു. അങ്ങനെ ലിസ് ചായ എടുക്കാൻ വേണ്ടി പോകുന്ന സമയം ഷോൺ വീടിന്റെ പുറകിലെ ഷെഡിലോട്ട് പോകുന്നു. അവിടെ സൂമ്പിയായ എഡിനെ ഷോൺ ആരും കാണാതെ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷോൺ എഡിന്റെ കൂടെ ഇരുന്ന് ഗെയിം കളിക്കുന്നു. അവിടെ സിനിമ അവസാനിക്കുകയാണ്.